Assalamu alaikum wa rahmatullah. Bismillah, alhamdulillah, wa salatu wa salamu ala rasulillah wa ala alihi wa sahbihi ajma'in amma ba'd. Wa yukrahu katubul qur'ani ala ha'itin walau li masjidin wa thiyabin wa ta'amin wa nahmi dhalik. Wa yukrahu karahatan nalladalla katubul qur'an parishuddha qur'an irdal അലാഹായിത്തിൻ ചുമരിൻ്റെ മുകളിൽ മതിലിൻ്റെ മുകളിൽ എഴുതി വെക്കൽ. വലൗലി മസ്ജിദിനത് പള്ളിയുടെ മതിലാണെങ്കിൽ പോലും അതിൽ ഖുർആനിൻ്റെ ആയത്തുകൾ എഴുതി വെക്കൽ നല്ലതല്ല. വസിയാബിൻ അതേ രൂപത്തിൽ വസ്ത്രങ്ങളിൽ എഴുതുക. വത്തആമിൻ ഭക്ഷണത്തിൻ്റെ മേലെ എഴുതുക. റൊട്ടിയുടെയും പത്തിരിൻ്റെ മേലെയൊക്കെ ഖുർആൻ ആയത്തുകൾ ആലേഖനം ചെയ്യുക. അല്ലെങ്കിൽ ശീലകൾ വസ്ത്രങ്ങളിൽ എഴുതുക. മതിലിൻ്റെ മേലെ എഴുതുക, അതൊന്നും നല്ലതല്ല. കാരണം അതിനോടുള്ള ആദരവ് കുറഞ്ഞു പോവാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് അതിൻ്റെ പിന്നിലൊക്കെ ഉള്ള കാരണം. അങ്ങനെ എഴുതി വെച്ച മതിൽ പൊളിച്ചു കളയാൻ പറ്റുമോ എന്നുള്ളതാണ്. വയജൂസു ഹദുമുൽ ഹായിത്തി, ഖുർആനുള്ളതല്ലേ, അതെങ്ങനെ പൊളിക്കുക എന്ന് വിചാരിച്ച് ബേജാറാവണ്ട. ആ മതിൽ പൊളിക്കണമെങ്കിൽ പൊളിക്കാം, അത് അനുവദനീയമാണ്. ആ ഭക്ഷണം കഴിക്കാൻ പറ്റുമോ, അത് കഴിക്കാം. അപ്പൊ ആ ഭക്ഷണത്തിലെ അക്ഷരങ്ങൾ വായിലേക്ക് പോവല്ലേ, വയറ്റിലേക്ക് പോവല്ലേ. ആ വയറ്റിൽ നജസാണലുണ്ടാവുക, കാഷ്ടവും മൂത്രമൊക്കെ അല്ലേ, അതെല്ലാം അത് ചെന്ന് തട്ടൂലേന്നാണ്. അങ്ങനെ അതിൻ്റെ അക്ഷരങ്ങളെ ചവച്ചരച്ച് കഴിക്കുകയാണ്. അക്ഷരങ്ങളുടെ രൂപം മാറിയിട്ടാണ് പോകുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. വലാ തദുറു മുലാഖാത്തുഹു മാഫിൽ മിഅദ, ആമാശയത്തിൽ അത് ചെന്ന് തട്ടി എന്നതുകൊണ്ട് പ്രശ്നമല്ല. പക്ഷേ ബിഖിലാഫി ഇബ്തിലാഇ ഖിർതാസിൻ അലൈഹി ഇസ്മുല്ലാഹി തആല, അള്ളാഹുവിൻ്റെ നാമം എഴുതിയത് അതേ രൂപത്തിൽ ഖുർആനൊക്കെ തന്നെ എഴുതിയ കടലാസുകളെ അങ്ങനെ തന്നെ ഒരാൾ ചുരുട്ടി മടക്കി വിഴുങ്ങി, അത് പറ്റൂല, അത് പാടില്ല. കാരണം അങ്ങനെ വിഴുങ്ങുമ്പോൾ ആ അക്ഷരങ്ങളുമായ എഴുത്തുകളും ഒരു കേടും പറ്റാതെ നേരെ നജസിൽ ചെന്ന് പതിക്കുകയാണ്. വയറ്റിൽ അതാണല്ലോ ഉള്ളത്, നജസല്ലേ, അപ്പം അതിൽ ചെന്ന് തട്ടു. മറിച്ച് ഇത് ചവച്ചരച്ച് അങ്ങനെ എഴുതുന്നത് നല്ലതല്ല. റൊട്ടീൻ്റെ മേൽ പത്തിരിൻ്റെ മേലൊന്നും, അഥവാ അങ്ങനെ എഴുതിയാൽ തന്നെ കഴിക്കുന്നതിന് കുഴപ്പമില്ല എന്നവർ. കഴിക്കുമ്പോൾ അത് ചവച്ചരച്ച് കഴിക്കുന്നത് കൊണ്ട് അത് ആമാശയത്തിൽ ചെന്ന് തട്ടുന്നത് കൊണ്ടും പ്രശ്നമില്ല. ആദരവുകൾ നഷ്ടപ്പെടുന്നതാണ് അവിടെ ഇവിടെ നിന്ന് എഴുതി വെക്കാൻ പാടില്ല എന്ന് പറയാനുള്ള കാരണം. പക്ഷെ ഇന്ന് പലപ്പോഴും അത് ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നുണ്ട് എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം നമ്മുടെ ഈ പൊതു വാഹനത്തിനുള്ളിൽ വണ്ടിൻ്റെ മേലെ ചില്ലിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെയൊക്കെ അള്ളാഹുവിൻ്റെ പേരും തവക്കൽത്തു അലല്ലാ എന്നൊക്കെ എഴുതി വെക്കുന്നതിനോട് വ്യക്തിപരമായിട്ട് നമുക്ക് യോജിപ്പില്ല. വ്യക്തിപരമായിട്ട് യോജിപ്പില്ലാത്തതിന് കാരണം നമ്മളെ വ്യക്തി എന്നുള്ള ആൾക്കല്ല, അത് നമ്മളെ കിതാബുകളിലെ തെളിവുകൾ അതിനെതിരാണ്. എന്തുകൊണ്ടെന്നാൽ അതിന് അനാദരിക്കപ്പെട്ടു പോകും. ഇപ്പോൾ ബൈക്കിൻ്റെ മേലെ അള്ളാഹിൻ്റെ പേര് എഴുതി വെച്ചു, ഒരു കാക്ക വന്ന് കാഷ്ടിച്ചതിൻ്റെ മേലെ, അതല്ലെങ്കിൽ റൂട്ടിലൂടെ പോകുന്ന സമയത്ത് അതിൻ്റെ പൊടിപടലങ്ങളും വൃത്തികേടുകളൊക്കെ അതിൻ്റെ മേലെ പറ്റിപ്പിടിക്കുകയാണ്. ഇടക്കിടക്ക് നമ്മൾ വണ്ടി കഴുകുന്നത് എന്തുകൊണ്ടാണ്, അതിൻ്റെ മേലെ അഴുക്കുള്ളത് കൊണ്ടല്ലേ. അപ്പോൾ ഈ അഴുക്കുകളൊക്കെ ഇതിൻ്റെ മേലെയാണ് ആവുക. വണ്ടിൻ്റെ ചില്ലിൻ്റെ മേലെ മാഷാ അള്ളാഹ് അള്ളാഹിൻ്റെ പേര് എഴുതിയേക്കുക, എന്നിട്ട് അതിൻ്റെ മേലെ വൃത്തികേടുകളാവുക. കാഫിരീങ്ങളൊക്കെ വന്നിട്ട് നമ്മൾ കൈവെക്കുക. പൊതുവായി പോകുന്ന വാഹനത്തിനുള്ളിൽ ആയത്തിൽ കുറിച്ചൊക്കെ എഴുതി തൂക്കുക. പ്രൈവറ്റ് വാഹനമാണെങ്കിൽ കുഴപ്പമില്ല, നമ്മളെ കുട്ടികളെ ഉണ്ടാവുള്ളൂ എന്നുള്ളത്. ടാക്സി വാഹനങ്ങളെ ഉള്ളിലൊക്കെ ആയത്തിൽ കുറിച്ചൊക്കെ എഴുതി തൂക്കിയിട്ട് ഇതൊരു കാഫിരിയങ്ങളൊക്കെ, ഇതിപ്പോൾ എന്താ സാധനം എന്നിങ്ങനെ പിടിച്ച് നോക്കുകയാണ്. കാഫിറിൻ്റെ കയ്യിൽ ഖുർആൻ കൊടുക്കാൻ പാടില്ല എന്നാണ് നിയമം. അപ്പോൾ അതുകൊണ്ട് അന്യാധീനപ്പെടുത്തപ്പെടുകയോ അതല്ലെങ്കിൽ അഴുക്കാകി പോവുകയോ ചെയ്യുന്ന സ്ഥലങ്ങളിലൊന്നും അതൊന്നും എഴുതി വെക്കാതിരിക്കല നല്ലത്. എന്നിട്ട് നമ്മൾ വണ്ടിൻ്റെ മേലെയും ചില്ലിൻ്റെ മേലെയൊക്കെ ബാക്കിലും മുന്നിലൊക്കെ അള്ളാഹിൻ്റെ പേരും തവക്കൽത്തു അലല്ലാഹ് മാഷാ അള്ളാഹൊക്കെ എഴുതി നിറക്കുകയാണ്. എന്നിട്ട് പൊടി പിടിച്ചിട്ട് കാക്കയും പക്ഷികളൊക്കെ കാഷ്ടിച്ച് വൃത്തികേടുകളും നജസുകളൊക്കെ പാറി പിടിച്ചിട്ട് നമ്മളതിനെ അനാദരിക്കുന്നൊരവസ്ഥയിലേക്കല്ലേ പോവുക. വലിയ നല്ല കാര്യമൊന്നുമല്ല. അത്യാവശ്യമാണ് വണ്ടിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ ആദരിക്കപ്പെടുന്ന രൂപത്തിൽ മറ്റുള്ളവരൊന്നും അതിനെ അനാദരിക്കപ്പെടാത്ത രൂപത്തിലൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, അല്ലാത്ത നിലക്ക് പ്രശ്നം തന്നെയാണ്. പിന്നെ ഈ പിഞ്ഞാണത്തിലും മറ്റൊക്കെ ഖുർആനിൻ്റെ ആയത്തുകൾ എഴുതിയിട്ട് ഉള്ളിലേക്ക് കുടിക്കലുണ്ടല്ലോ, അതിൻ്റെ വിധി എന്താണ്?
ഒരു കുഴപ്പമില്ല. വലായ ഇഖ്റഹു കത്തുബു ഷൈഇ മിനൽ ഖുർആൻ, ഖുർആനിൽ എന്തെങ്കിലും എഴുതുക. ഫി ഇനാഇൻ, ഒരു പിഞ്ഞാണത്തിൽ, ഒരു പാത്രത്തിൽ എഴുതിയിട്ട്. ലിയുസ്ഖാ മാഉഹു ലിസ്സിഫാ, ശിഫ കിട്ടാൻ വേണ്ടി, രോഗശമനത്തിന് വേണ്ടി അതിൻ്റെ വെള്ളം കലക്കി കുടിക്കുക. അതിനൊരു കുഴപ്പമില്ല. കുഴപ്പമുണ്ട് എന്ന് പറയുന്ന പോലൊക്കെ പുത്തനാശയക്കാർ പറയും, ചിലപ്പോൾ അത് പറ്റൂല എന്നൊക്കെ. പക്ഷേ കിതാബുകൾ തെളിവനുസരിച്ച് അതിന് യാതൊരു കുഴപ്പമില്ല. പൂർവീകർ ചെയ്തതാണ്, ഫുഖഹാക്കൾ തെളിവ് രേഖപ്പെടുത്തുന്നു കണ്ടോ. ഇതിലും വലിയ തെളിവെന്താ നമുക്ക് വേണ്ടത്? കിതാബിലുണ്ടെങ്കിൽ പിന്നെ നമുക്കത് ചെയ്തൂടെ. ശിഫാവിന് വേണ്ടി എഴുതി കുടിക്കാവുന്നതാണ്, യാതൊരു പ്രശ്നവുമില്ല. അതിനെതിരെ പറഞ്ഞിട്ടുള്ളവർ അവരത് കാര്യം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പറഞ്ഞത് എന്നവരിവിടെ പറയുന്നുണ്ട്. പിന്നെ ഖുർആൻ എഴുതിയ സാധനത്തെ കരിച്ചു കളയാൻ പറ്റുമോ എന്നുള്ളതാണ്. ഖുർആനിനെ അനാദരിക്കാൻ നമുക്ക് നീയത്ത് പോലെയാണ് വരിക. ഖുർആനിനെ അനാദരിക്കാൻ വേണ്ടി ഒരാൾ ഖുർആൻ എഴുതിയ ഒരു ഭാഗം കരിച്ചാൽ അത് കടുത്ത തെറ്റാണ്. നേരെ മറിച്ച് ഖുർആനിനെ സംരക്ഷിക്കാൻ വേണ്ടി ചിലപ്പോൾ കരിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ നല്ലതുമാണ്. വയുക്റഹു ഇഹ്റാഖു ഖസബിൻ നുഖ്സബിൽ ഖുർആൻ, ഖുർആൻ ആലേഖനം ചെയ്യപ്പെട്ട ഒരു മരക്കഷ്ണം അതിനെ കരിച്ചു കളയൽ. മരം വിറകൊക്കെ നമ്മൾ കത്തിക്കുമല്ലോ, അങ്ങനെ കത്തിക്കൽ കറാഹത്താണ്. ഇല്ലായും ഖുസിദ ബിഹി സിയാനത്തുഹു ഫലാ യുക്റഹു, ഖുർആനിനെ സംരക്ഷിക്കുക എന്ന നീയത്തുണ്ടായാൽ ഒഴികെ. അങ്ങനെയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഖുർആനിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണെങ്കിൽ അതേമാതിരി അള്ളാഹുവിൻ്റെ പേരുകളും മറ്റൊക്കെ എഴുതിയ കടലാസോ മരക്കഷ്ണോ എന്താണെങ്കിലും അത് കേടുവന്നു പോകുന്നതിനെ തൊട്ടോ അന്യാധീനപ്പെട്ടു പോകുന്നതിനെ തൊട്ടോ ഒക്കെ കരി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അതിനെ കത്തിച്ച് കളയുന്നതിന് യാതൊരു കുഴപ്പവും ഇല്ല. സയ്യിദുന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു അങ്ങനെ മുസ്ഹഫിനെ കരിച്ചിട്ടുണ്ട്. വഅലൈഹി യുഹ്മലു തഹരീഖു ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു അൽ മസാഹിഫ്, ആവശ്യമില്ലാത്തത് നഷ്ടപ്പെട്ടു പോകുമോ എന്ന് കണ്ടപ്പോൾ ആവശ്യമുള്ള മുസാഫിനൊക്കെ മൂപ്പര് എത്തിക്കേണ്ടടുത്ത് എത്തിച്ചു. ബാക്കിയുള്ളതിന് അദ്ദേഹം കരിച്ചു കളഞ്ഞത് അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയായിരുന്നു എന്നത് മനസ്സിലാക്കേണ്ടതാകുന്നു. അപ്പോൾ ആദരവാണ്. അപ്പൊ നമ്മൾ പഴയ മുസാഫുകളൊക്കെ ഉണ്ടാവും, പലരും സംശയം ചോദിക്കുന്ന ഒരു കാര്യമാണിത്. പിന്നെ ഈ ഉപയോഗിക്കാൻ പറ്റാത്ത നിലക്ക് ചിന്നിച്ചെതിറിപ്പോയ മുസഹഫ്, അത് രണ്ടാമത് ജിൽദ് കെട്ടിയിട്ട് ബെയിൻ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ ചെയ്ത് ഉപയോഗിക്കണം. അതിന് പറ്റൂല, പറ്റാത്തൊരവസ്ഥ വന്നാൽ നമ്മൾ അതിനെ സംരക്ഷിക്കണം. അതിനെ സംരക്ഷിക്കാൻ നല്ലത് രണ്ട് വഴിയാണ്. ഒന്ന്, അതിനെ വെള്ളത്തിലൊഴുക്കുക. പണ്ടൊക്കെ ചെയ്തിന് അങ്ങനെയാണ്, വെള്ളത്തിൽ കിണറിലൊക്കെ കെട്ടിത്താഴ്ത്തും. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, അത് വെള്ളത്തിലൂടെ ഒഴുകിപ്പോയിട്ട് ഏതെങ്കിലും നജസിലാവുമെന്ന് കണ്ടാൽ അങ്ങനെ ചെയ്യരുത്. രണ്ടാമത്തൊരു വഴി അതിനെ കരിച്ചു കളയുക എന്നല്ല. മുസാഫിനെ കരിക്കുക എന്ന് ചോദിക്കുക, മുസഹഫിനോടുള്ള അനാദരവ് കൊണ്ടാണെങ്കിൽ കരിക്കൽ കടുത്ത തെറ്റാണ്. മറിച്ച് അതിനെ ബഹുമാനിക്കാൻ വേണ്ടിയും സംരക്ഷിക്കാൻ വേണ്ടിയാണെങ്കിൽ അതിനെ കരിച്ച് കളയാം. മുസഹഫിൻ്റെ കടലാസം കൂട്ടിയിട്ട് കത്തിക്കുക, എന്നിട്ട് അതിൻ്റെ വെണ്ണൂറ് അത് ആദരണീയമാണ്, അതിൻ്റെ വെണ്ണീർ ആദരണീയമാണ്. അതിനെ അവിടെ ഇവിടെയും ചെതിരിടാൻ പാടില്ല. അതിനെ വെള്ളത്തിലോ മറ്റോ ഒഴുക്കി കളയാം. അങ്ങനെ ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്തിട്ട് മുസഹഫിനെ രക്ഷിക്കണം, അല്ലാതെ പറ്റൂല. പിന്നെ നമ്മളുണ്ടല്ലോ മുസാഫൊക്കെ ഇങ്ങനെ കിട്ടിയാൽ നമ്മളിങ്ങനെ അതിന് ഉമ്മ വെക്കും, ചുംബിക്കും. അത് പറ്റുമോ എന്നാണ്, മുസാഫ് ചുംബിക്കാൻ പറ്റുമോ? വസ്തദല്ല സുബഖിയു അലാ ജവാസി തക്ബീലിൽ മുസഹഫ് ബിൽ ഖിയാസി അലാ തക്ബീലി ഹജറിൽ അസ്വദ്. ഇമാം സുബഖി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ മുസാഫ് ചുംബിക്കാം എന്നതിന് തെളിവ് പിടിച്ചത് ഹജറുൽ അസ്വദ് എന്ന കല്ലിനെ ചുംബിക്കാൻ പറ്റുമല്ലോ എന്നതുകൊണ്ടാണ്. ഹജറുൽ അസ്വദ് ചുംബിക്കണമല്ലോ, സുന്നത്താണല്ലോ. അതേ രൂപത്തിൽ അള്ളാഹുവിൻ്റെ കലാമായ മുസഹഫിനോടുള്ള ബഹുമാന സൂചകമായി അതിനെ കയ്യിലെടുത്ത് ചുംബിക്കുന്നതിന് യാതൊരു തെറ്റുമില്ല. അതേമാതിരി യദിൽ ആലിം വസ്സാലിഹ് വൽ വാലിദ്, ഒരാലിമായ മനുഷ്യൻ്റെ കൈ ചുംബിക്കാം, സാലിഹായ മഹാന്മാരുടെ കൈ ചുംബിക്കാം, വാലിദ് വാപ്പാൻ്റെ കൈയും മകന് ചുംബിക്കാം. കാരണം ഇതൊക്കെ ചുംബിക്കാമെങ്കിൽ, വാപ്പാൻ്റെ കൈ മക്കൾക്ക് ചുംബിക്കാം, സാലിഹീങ്ങളെ കൈ സാധാരണക്കാരായ ആളുകൾക്ക് ചുംബിക്കാം, ഒരു ആലിമിൻ്റെ കൈ മറ്റുള്ളവർക്ക് ചുംബിക്കാം, ഹജറുള്ള സുബദനെയും ചുംബിക്കാം എന്ന് വരുമ്പോൾ ഇത് മിനൽ മഅലൂമി അന്നഹു അഫ്ളലു മിൻഹു, ഈ പറയപ്പെട്ട ആലിമ് സാലിഹ് വാലിദ് ഇവരൊക്കെ ഇവരായത് എന്തുകൊണ്ടാണ്? ആലിമ് ആലിമായത് ഈ ഖുർആൻ പഠിച്ചിട്ടല്ലേ, സാലിഹ് സാലിഹായതെന്തുകൊണ്ട്? ഈ ഖുർആൻ അനുസരിച്ച് അമൽ ചെയ്തിട്ടല്ലേ.
വാലിദിനെ നമ്മൾ ബഹുമാനിക്കുന്നത് ഖുർആനെ കണ്ടിട്ടല്ലേ. അപ്പോൾ ഇവർക്കൊക്കെ ഈ മഹത്വം കിട്ടിയത് പരിശുദ്ധ ഖുർആനിൽ നിന്നാകുമ്പോൾ ഇന്നഹു അഫ്ളലു മിൻഹും, ഖുർആനല്ലേ ഇവരെക്കാളും അഫ്ളലായ അള്ളാഹുവിൻ്റെ കലാമ്. അതുകൊണ്ട് അതിനെന്തായാലും ചുംബിക്കാം. മാത്രമല്ല ഇമാമിയങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്, നമ്മളൊരു സദസ്സിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, ആ ഇരിക്കുന്ന സമയത്ത് ഒരു ആലിമ് ഒരു സാലിഹ സദസ്സിലേക്ക് കടന്നു വന്നാൽ നമ്മൾ എഴുന്നേറ്റ് നിൽക്കൽ സുന്നത്താണ്, ബഹുമാന സൂചകമായിട്ട് എഴുന്നേറ്റ് നിൽക്കണം. അങ്ങനെ നമ്മൾ ഇരിക്കുന്ന സമയത്ത് ഒരു ആലിമ് വരുമ്പോൾ സാലിഹ വരുമ്പോൾ എഴുന്നേൽക്കുന്നു നമുക്കറിയാം. പക്ഷെ ഒരു കുട്ടി അല്ലെങ്കിൽ ഒരാൾ ഒരു മുസഹഫ് ഇട്ടിന് കടന്നു വന്നു, എന്നാൽ ആ മുസഹഫിനെ ആദരിച്ചുകൊണ്ട് നമ്മൾ എഴുന്നേറ്റ് നിൽക്കണമെന്നാണ്. നമ്മൾ ചാരകസാരം അങ്ങനെ ഇരുന്ന് പേപ്പർ വായിക്കുകയാണ്, അപ്പോഴാണ് കുട്ടി 9 മണിക്ക് മദ്രസ വിട്ട് വരുന്നത്, നെഞ്ചോട് മുസഹഫിനെ ചേർത്തി പിടിച്ചിട്ട് ആ കുട്ടി വരുന്നത്. നമ്മളെ കുട്ടീനെ ബഹുമാനിച്ച് നിൽക്കാന്നല്ല, ആ മുസഹഫ് ഉണ്ടല്ലോ ആ കുട്ടീനെ കയ്യിൽ ഒന്ന് എണീറ്റ് നിൽക്കണ നല്ലതാണ്. കല്ല ആലിമി ബൽ ഔല എന്നാണ് കിതാബിൽ. ആലിമിനെ കണ്ടാൽ നിൽക്കും പോലെ അല്ല അതിനേക്കാളും വലുതായിട്ട്, കാരണം ആലിമുകാരെ ആലിമാരി ഖുർആൻ കൊണ്ടാണ്. അപ്പോൾ ഈ പരിശുദ്ധ കലാമിനെ ആദരിക്കണം, അതിനെ കണ്ടാൽ എണീറ്റ്. അങ്ങനെ കൊണ്ടുവന്ന് കണ്ടാൽ എണീറ്റിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ മുസഹഫിനെ ഇപ്പൊ നമ്മൾ കാണുന്നുണ്ടല്ലോ, അപ്പൊ നമ്മൾ ഇങ്ങനെ എണീറ്റിക്കുക, കാണുമ്പോഴൊക്കെ നിൽക്കാൻ അപ്പൊ നമുക്ക് ഇരിക്കാൻ പറ്റൂല. അങ്ങനെയല്ല, നമ്മൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് മുസഹഫ് കടന്നു വന്നാൽ അപ്പോൾ ഒരു ആദര സൂചകമായിട്ട് എഴുന്നേറ്റ് നിൽക്കൽ വരെ സുന്നത്തുണ്ട്. അത്രയധികം ആദരിക്കപ്പെടേണ്ടതാണ് അള്ളാഹുവിൻ്റെ കലാമ് എന്ന് ഫുഖഹാക്കൾ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഖുർആൻ ചുംബിക്കാം എന്ന് നമുക്ക് കിട്ടി. ഖുർആൻ എഴുതിയ ഭാഗം കരിച്ച് കളയാൻ പറ്റുമോ പറ്റൂലേ എന്ന നിയമം നമുക്ക് മനസ്സിലായി. പിന്നെ ഖുർആനിനെ അവിടെയും ഇവിടെയൊക്കെ എഴുതി വെക്കുന്നതിൻ്റെ വിധി എന്താണ് എന്നൊക്കെ നമ്മൾ ഇതിലൂടെ പഠിച്ചു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലം.